ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ എല്ലാവർക്കും ഈ ചൂട് സമയത്ത് ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് പനി വരും. പനി വന്നതിന് ശേഷം എന്താ ചുമ മാറില്ല. എനിക്കും കുറേ ദിവസമായിട്ട് ചുമ മാറുന്നില്ലായിരുന്നു. നമ്മൾ മരുന്നൊക്കെ കഴിച്ചാലും കുറച്ച് കുറയുന്ന അല്ലാതെ നല്ല രീതിയിൽ മാറത്തില്ല. അപ്പോൾ നമ്മുടെ കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ സംഭവമാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി നമ്മളൊരു പിടിയോളം പൊളിച്ചതിന് ശേഷം ഒരു പിടിയോളം ചെറിയ ഉള്ളി എടുക്കുക, കുറച്ച് തുളസിയില എടുക്കുക, ഒരു 3-4 ഞെട്ടായിട്ട് തന്നെ എടുക്കുക. നന്നായിട്ട് കഴുകി എടുക്കണം കേട്ടോ, അതിനകത്ത് വല്ല എന്തൊക്കെയുണ്ടോ നോക്കണം. പിന്നെ ഒരു 7ഓളം നമ്മുടെ പനിക്കൂർക്കയുടെ ഇലയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതിലോട്ട് ചേർക്കേണ്ട സാധനം എന്ന് വെച്ചാൽ നമ്മുടെ കുരുമുളകാണ്. കുരുമുളക് നമുക്ക് എരിവിനനുസരിച്ചിട്ട് നമുക്ക് ചേർക്കാം. ഒത്തിരി കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ 2-3 ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഒരു 5-10 കുരുമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഇടികല്ലിലോട്ട് നമ്മുടെ ചെറിയ ഉള്ളി എല്ലാം കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ചതച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് ചതച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ ചതഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ നീര് ഇത് നമുക്കൊരു തുണിയിലോട്ട്, ഒരു വെള്ള തുണി എടുക്കുക കേട്ടോ, ഒരു തുണിയിലോട്ടാക്കിയിട്ട് ഇതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഇത് കണ്ടോ, ഇതിങ്ങനെ നമ്മൾ ഇതിങ്ങനെ ചുരുട്ടമ്മ കണ്ട ഇങ്ങനെ നമ്മൾ നീര് പിഴിഞ്ഞൊഴിക്കണം. കണ്ടോ കണ്ടോ, ഇത്രയോളം നമുക്ക് നീര് കിട്ടിയിട്ടുണ്ട്. അത് നമുക്കൊരു കപ്പിലോട്ട് മാറ്റി കൊടുക്കാം. ഇത് നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. ഇത് നമ്മളിതിലോട്ട് ഇടാണ്ട് നമ്മുടെ തുളസിയിലയും വേണേൽ നമുക്കൊന്ന് ചതച്ചിടണമെന്നൊന്നുമില്ല കേട്ടോ. പനിക്കൂർക്കയുടെ ഇല ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇടേണ്ട സാധനം എന്ന് വെച്ചാൽ കുരുമുളകാണ്. കുരുമുളക് പൊടിക്കാൻ പോവാണ്. നമ്മൾ ഒന്ന് ചതച്ചാൽ മതി കേട്ടോ, നമുക്ക് ചതച്ചിട്ട് നമുക്ക് ഇതിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ട് ചതഞ്ഞ് കിട്ടിയാൽ മതി. ഇതിലോട്ട് നമുക്ക് ഇതൊന്ന് ജസ്റ്റ് മുങ്ങുന്ന, നമ്മളിപ്പോൾ ഒരു ഗ്ലാസ്സാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ നമുക്ക് ഇത്രയും മതി. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അതായത് ഒരു ഗ്ലാസ് 1/2 ഗ്ലാസ് ആക്കി എടുക്കാം. ഇത് കുറച്ചാക്കി ഒന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്കിതിലോട്ട് ചേർത്തിട്ട് വേണം നമുക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മുടെ കറക്റ്റ് പാകമായിട്ടുണ്ട്, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് തീ ഓഫ് ചെയ്ത് ഉണ്ടോ, തീയിലോട്ട് തിളച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് നമ്മുടെ ഗ്ലാസ്സിലേക്ക് മാറ്റാം. കണ്ടോ, ഇത് നമ്മൾ ഈ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. കറക്റ്റ് ഒരു ഗ്ലാസ് ഇല്ല, നമ്മൾ കുറച്ച് വെള്ളമല്ലേ വെച്ചോളൂ, കുറച്ച് ക്വാണ്ടിറ്റിയിൽ വെക്കുന്ന എപ്പോഴും നല്ലത് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് തേൻ ചേർത്ത്, കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഇതിനകത്തോട്ട് തേൻ ചേർത്ത് കൊടുക്കണം. ഒരു ചെറിയ ചൂടോടെ തന്നെ വേണം കേട്ടോ കുടിക്കാൻ വേണ്ടിയിട്ട്. ഇച്ചിരി ചൂടുണ്ടെങ്കിലും നല്ലതാണ്, കഫ ഇളകി പോരാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ്. സാധാരണ എല്ലാവരും ചെയ്യും, ചെറിയ ഉള്ളിയുടെ നീരും തേനും ചേർത്ത് കഴിക്കാറുണ്ട്, അല്ലെങ്കിൽ ചെറിയ ഉള്ളിയുടെ നീര് മാത്രമായിട്ട് കഴിക്കുന്നുണ്ട്. പക്ഷെ അതുപോലെയല്ല, അതിനേക്കാളും നമ്മുടെ നെഞ്ചിനകത്ത് കിടക്കുന്ന കഫമൊക്കെ പറഞ്ഞു പോകാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇവിടെയൊക്കെ വെള്ളമായി. അപ്പം നമുക്കിതിലോട്ടൊരു പകുതി ചെറുനാരങ്ങയാണ് കേട്ടോ ഞാൻ പിഴിഞ്ഞൊഴിക്കുന്നത്. കണ്ടോ, ചെറുനാരങ്ങയുടെ നീരും കൂടി നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ തന്നെ കുടിക്കാം. അപ്പോൾ എല്ലാവരും ഇത് ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി ഒന്ന് കുടിച്ച് നോക്കും കേട്ടോ. നമുക്ക് പനി വരുമ്പോൾ മാത്രമല്ല കേട്ടോ, അല്ലാതെ നമ്മുടെ ശരീരത്തൊക്കെ കഫം ഉണ്ടെങ്കിലൊക്കെ അതൊക്കെ പോയി കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് ലൈക്ക് വളരെ കുറവാണ് കേട്ടോ, അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക. എല്ലാവരും ഇത് ഉണ്ടാക്കി കുടിച്ചിട്ടൊന്ന് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.